എന്തുകൊണ്ടാ നീ ഒരു വിവാഹ ജീവിതത്തോട് നോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അനു, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മളെ മനസ്സിലാക്കുകയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളെ കിട്ടുക എന്നുള്ളത് ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിന് നേരെ നീ മുഖം തിരിക്കരുത് അനു. അരുന്നതിനെ പോലൊരാൾ നിന്റെ ജീവിതത്തിൽ കൂട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒന്നിനെയും ആരെയും ഭയക്കാതെ ജീവിക്കാൻ പറ്റും. എപ്പോ വേണമെങ്കിലും പണിമുടക്കാവുന്ന ഒരു ഹൃദയവുമായി ഇനി എത്ര കാലം മുന്നിലുണ്ടെന്ന് എനിക്കും അറിയില്ല. എങ്കിലും അങ്ങനെ ഒരു തണലുണ്ടെങ്കിൽ അതെനിക്കൊരു ആശ്വാസമാവും. മകളുടെയും മരുമകന്റെയും കൂടെ ഒരു വിശ്രമ ജീവിതം. മമ്മിക്കിനി അങ്ങനെ ചില ആഗ്രഹങ്ങളെ ബാക്കിയുള്ളൂ. മമ്മിയുടെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ വിവാഹം കഴിക്കണമെന്നില്ലല്ലോ. അല്ലാതെ തന്നെ എനിക്ക് ഹരിനന്ദൻ സാറിനോട് ജീവിച്ചൂടെ? എന്നുവച്ചാ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. യു മീൻ ലിവിംഗ് ടുഗദർ? യെസ്. മമ്മിക്ക് വിരോധമുണ്ടോ? അനു, അങ്ങനെയൊന്നും നീ ചിന്തിക്കണ്ട. ലിവിംഗ് ടുഗദർ ഒക്കെ വെറും അസംബന്ധമാ. രേഖകളില്ലാത്ത ഒരു ജീവിതമായിരിക്കും അത്. അങ്ങനെ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിലോ? മതി, എന്റെ ആഗ്രഹം നടത്തിത്തരാൻ നിനക്ക് താല്പര്യമില്ലെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നേക്ക്, വിട്ടേക്ക്. അനുരാധ അങ്ങനെ പെരുമാറിയെങ്കിൽ ഞാൻ അതിന് തെറ്റ് പറയില്ല. അറിഞ്ഞോ അറിയാതെ നിന്റെ നാവിൽ നിന്ന് അങ്ങനൊരു തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വന്തം അമ്മയുടെ രീതികളോടും നിലപാടുകളോടും തിരിച്ചറിവുള്ള കാലം മുതൽ സമരം ചെയ്യുന്ന ഒരു മനസ്സാണ് അവളുടേത്. അങ്ങനെ ഒരു അമ്മയോട് താനും കമ്പയർ ചെയ്യപ്പെടുന്നു എന്ന് കണ്ടാൽ അവക്ക് വിഷമമാവുന്നുള്ളത് സ്വാഭാവികമല്ലേ? അതും നീയായിട്ടത് ചെയ്യുമ്പോ. ഞാൻ പറഞ്ഞല്ലോ ചേട്ടേ, അങ്ങനെ ഒരു കോൺടാക്ട്സ് അറിയാതെ പറഞ്ഞു പോയതാ. അത് അനുരാധയ്ക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല ചേട്ടേ ഉള്ള പ്രശ്നം. നമുക്കാർക്കും മനസ്സിലാവാത്ത എന്തോ ഒന്ന് ഇപ്പോഴും കുട്ടിയുടെ മനസ്സിലുണ്ട്. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? സ്വയം ഒരു പുകമറ സൃഷ്ടിച്ച് അതിനുള്ളിൽ നിൽക്കാനാണ് അവളെപ്പോഴും ശ്രമിക്കാറ്. തിരക്കഥ എഴുത്തിൽ ഇൻവോൾവ് ചെയ്യുമ്പോഴും ഞാനും ഋഷിയും ഒത്തുള്ള ഡിസ്കഷനിൽ പങ്കെടുക്കുമ്പോഴും ഒക്കെ അവളിലെ എഴുത്തുകാരി പൂർണ്ണമായും സ്വതന്ത്രയാ. പക്ഷേ അപ്പോഴും അനുരാധ എന്ന പെണ്ണിനെ അവൾ അവളുടെ ഉള്ളിൽ തളച്ചിടുക. ഉദാഹരണത്തിന്, ഇവിടെ വെച്ചും ഗസ്റ്റ് ഹൗസിൽ വെച്ചും ഒക്കെ ചിലപ്പോൾ ഋഷി അവൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഞങ്ങളെ കളിയാക്കാറുണ്ട്. അപ്പോഴൊക്കെ അവൾ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആകുന്നതായിട്ടും എനിക്ക് തോന്നാറുണ്ട്. ചിറ്റയോ ഞാനോ കരുന്ന പോലെ ഇഷ്ടം അവളുടെ മനസ്സിലുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും അവളത് ആസ്വദിക്കേണ്ടതല്ലേ? അതൊന്നും അവൾ ആസ്വദിക്കുന്നില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? നിങ്ങൾ എഴുത്തുകാരും സിനിമാക്കാരും വേണ്ടുവോളം ഭാവന കോരിയൊഴിച്ച് ഉണ്ടാക്കുന്ന മധുരപലഹാരങ്ങളല്ല ഒരു പെണ്ണിന്റെ യഥാർത്ഥ മനസ്സ്, വിശേഷം അവളെപ്പോലൊരു പെണ്ണിന്റെ മനസ്സ്. ഒരു മിന്നൽ പിണറിനേക്കാൾ ആയിരം ഇരട്ടി വേഗത്തിൽ സഞ്ചരിച്ച് ആരും അറിയാതെ അത് തുടങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തും. അത് മറ്റാരെയും ബോധിപ്പിക്കണമെന്ന് അവക്ക് യാതൊരു നിർബന്ധവും ഉണ്ടാവില്ല. എന്നെങ്കിലും ഒരിക്കൽ സ്നേഹിക്കപ്പെടുന്ന ഒരാളെ കണ്ടുപിടിക്കുന്നത് വരെ ഈ രഹസ്യ സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കും. അതിപ്പോ അനുരാധ പോലും അറിയാതെ അത് കണ്ടെത്തുന്നിടത്താണ് നിന്റെ വിജയം. എടാ, ഞാൻ പറഞ്ഞത് വല്ല നിന്റെ തലയിൽ കേറിയോ? ചിറ്റ പറഞ്ഞു ശരിയാ. ഒരു യുഗമെടുത്താലും ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പണ്ട് വിവരമുള്ളവർ എഴുതിയത് അതുകൊണ്ടാവും. അതെ, അതുകൊണ്ട് അനുരാധയുടെ മനസ്സിൽ നിന്നോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞേ നിരാശാനായകന്റെ വേഷം കെട്ടാൻ വരട്ടെ. വല്ലാതെ മുറിവേറ്റൊരു മനസ്സാടാ കുട്ടിയുടെ. അതിന് സ്വയം തുന്നിച്ചേരാൻ നീ ഉദ്ദേശിക്കുന്നതിനേക്കാൾ സമയമെടുത്തുന്നിരിക്കും.
അനുരാധയാ, സംസാരിക്കാം. ചിറ്റ അവിടെ ഇരിക്കെ. ഹലോ അനു. ആ സാർ, തിരക്കിലാണോ? ഇല്ല, പറഞ്ഞോളൂ. ഹലോ, എന്താനു? നമുക്ക് നാളെ ഒന്ന് കാണാൻ പറ്റുമോ? എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പിന്നെന്താ, നമുക്ക് ഗസ്റ്റ് ഹൗസിൽ കാണാമല്ലോ. അവിടെ വേണ്ട, മറ്റുള്ളവരുടെ പ്രസൻസിൽ സംസാരിക്കാനുള്ള വിഷയമല്ല. ശരി, എങ്കില് നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. രാവിലെ ഞാൻ വന്ന് അനുരാധ പിക്ക് ചെയ്യാം. ശരി സാർ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. അനുരാധയ്ക്ക് എന്നോട് പേഴ്സണലായിട്ട് എന്തോ സംസാരിക്കാനുണ്ടത്. നാളെ കാണാമെന്ന്. തിരക്കഥാകൃത്തിന് ഇപ്പൊ ആശ്വാസമായല്ലോ. ഇനി സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശരി. ഞാൻ സാറിനെ ബോറടിപ്പിക്കുന്നുണ്ടോ? ഇല്ല. ഇനി അഥവാ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ അനുരാധയത് സാരമാക്കണ്ട. ആവശ്യത്തിന് സമയമെടുക്കാം. ജീവിതം ഒരു മഹാത്ഭുതമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്ന് അത് നിങ്ങൾക്കായി എപ്പോഴും കാത്തുവെക്കും. ചിദംബര സ്മരണ എന്ന പുസ്തകത്തിന് ആമുഖമായി കവി ചുള്ളിക്കാട് കുറിച്ചിട്ട വരികൾ. ജീവിതത്തെക്കുറിച്ചുള്ള എത്ര സത്യസന്ധമായ നിരീക്ഷണം അതെന്ന് സ്വന്തം ജീവിതം ചേർത്ത് വായിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയായി മാറിയിരിക്കുന്നു എൻ്റെ ജീവിതം. എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? തോന്നാതിരിക്കാനാണ് കാരണങ്ങളില്ലാത്തത്. 19 വയസ്സ് വരെ പപ്പ എന്ന് ഞാൻ വിളിച്ചിരുന്ന ആൾ ഒരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു നാൾ എൻ്റെ പപ്പ അല്ലാതായി മാറുന്നു. ഏട്ടനെ പോലെ ഞാൻ സ്നേഹിച്ചൊരാൾ എന്നെ റേപ്പ് ചെയ്യുന്നു. ഞാൻ അറിയാത്ത ഏതോ ഒരു സായിപ്പ് എന്റെ ചോരയുടെ അവകാശിയായി മാറുന്നു. എണ്ണിപ്പെറുക്കി നോക്കിയാൽ അങ്ങനെ ഓരോന്നും ഓരോ അത്ഭുതങ്ങളല്ലേ സാർ? പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച മഹാത്ഭുതം ഈ പറഞ്ഞതൊന്നും അല്ലായിരുന്നു, അത് ഞാൻ തന്നെയാ. അനുരാധ എന്ന സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി എത്ര പെട്ടെന്ന് ഒരു എഴുത്തുകാരിയായി മാറിയത്! ആ അമ്പരപ്പൊന്ന് മാറുന്നതിന് മുൻപ് സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് അടുത്ത ക്ഷണം, അതും അക്ഷരങ്ങൾക്ക് പൊൻവിലയുള്ള ഒരു എഴുത്തുകാരനിൽ നിന്ന്. എന്നല്ലത് അവിടം കൊണ്ട് അവസാനിച്ചോ? ഇല്ലല്ലോ. ആലീസിന്റെ അത്ഭുത ലോകം പോലെ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുമല്ലേ. എഴുത്തുകാരൻ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അയാളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ചിറ്റ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ടും അവൾക്കത് നിഷേധിക്കേണ്ടി വരുന്നു. സ്വാഭാവികമായും ദേഷ്യം തോന്നേണ്ട എഴുത്തുകാരൻ അവളെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങുന്നു. കഥ ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ ഓരോ സീനിലും അത്ഭുതങ്ങൾ ഇങ്ങനെ ക്യൂ അപ്പ് ചെയ്ത് നിൽക്കല്ലേ സാർ? ഇപ്പോഴും തൊട്ടടുത്ത നിമിഷം സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു അത്ഭുതത്തിന്റെ എക്സൈറ്റ്മെന്റിലാ ഞാൻ. ആ എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. അതുകൊണ്ട് ഈ മുഖവര ഒഴിവാക്കി നമുക്ക് കാര്യത്തിലേക്ക് വരാം. പറയൂ, എന്താണ് അനുരാധയുടെ മനസ്സിൽ? ഇതുവരെ എല്ലാവരും എന്നെയാണ് ഞെട്ടിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് മറ്റുള്ളവരെ ഞെട്ടിക്കാനാ എന്റെ തീം. ഇതുവരെ എല്ലാവരും എന്നെയാണ് ഞെട്ടിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് മറ്റുള്ളവരെ ഞെട്ടിക്കാനാ എന്റെ തീരുമാനം. സോറി, ഐ ഡോണ്ട് ഗെറ്റ് യു. സാറിനോട് ഒരിക്കൽ പറഞ്ഞ നോ പിൻവലിച്ച് ഉപാധികളോടെ ഒരു യെസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കണ്ടില്ലേ, ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ജയിച്ചു. സാർ ഞെട്ടിയില്ലേ? സമ്മതിച്ചു. പക്ഷെ എന്താണ് അനുരാധ മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ? അതോടെ പറയൂ. പറയാം. പക്ഷേ ആ നിബന്ധനകൾ കേൾക്കുമ്പോൾ സാറിന് കൂടുതൽ കൂടുതൽ ഞെട്ടേണ്ടി വരും. സമ്മതിച്ചോ? ആദ്യം പറയൂ, കേൾക്കട്ടെ. ഹരിനന്ദൻ എന്ന എഴുത്തുകാരനെ പോലെ തന്നെ അയാളിലെ മനുഷ്യനെയും എന്നു മുതലോ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാൻ എന്റെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന കാരണങ്ങൾ പലതുണ്ട്. ആ റീസൺസ് എന്താണെന്ന് എനിക്ക് ഊഹിക്കാം. പക്ഷെ അനുരാധ, അതൊന്നും എന്റെ സ്നേഹത്തെ നിഷേധിക്കാൻ തക്ക കാരണങ്ങളല്ലെന്ന് ഞാൻ എത്ര വട്ടം തന്നോട് പറഞ്ഞിരിക്കുന്നു. അറിയാം സാർ, എനിക്ക് സാറിന്റെ സ്നേഹത്തിൽ സംശയമോ ഭയമോ ഒന്നുമില്ല. എനിക്ക് എന്നെ തന്നെയാ പേടി. എന്റെ സ്നേഹം സാറിനെ പോലെ നന്മയുള്ള ഒരാൾക്ക് ഒരു ബാധ്യതയായി തോന്നരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാ സാറിന്റെ മുന്നിൽ ഞാൻ ചില കണ്ടീഷൻസ് വയ്ക്കുന്നത്. അനുബന്ധം ഉദ്ദേശിക്കുന്നത്? ഒരുമിച്ചൊരു ജീവിതത്തിന് എനിക്ക് സമ്മതമാണ്. പക്ഷേ അതൊരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ആയിരിക്കില്ലെന്ന് മാത്രം. നമ്മൾ നല്ല രണ്ട് സുഹൃത്തുക്കളായി. ഐ മീൻ, കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ മനസ്സും ശരീരവും പങ്കുവയ്ക്കുന്ന രണ്ട് സുഹൃത്തുക്കളായി മാത്രം നമ്മൾ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുന്നു. അതൊരു ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞാൽ ലിവിംഗ് ടുഗദർ. വാട്ട് യു സേ? സാറിന് സമ്മതമാണോ? തീർന്നിട്ടില്ല, ഇനിയുണ്ട്. പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ. അങ്ങനെ ഒരു ജീവിതത്തിന് എനിക്ക് സാറിന്റെ സമ്മതമല്ല ആദ്യം വേണ്ടത്. ലക്ഷ്മി ചിറ്റയുടെ സമ്മതം ആദ്യം എനിക്ക് അറിയേണ്ടത്. ചിറ്റ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ അതിന് തയ്യാറാവുള്ളൂ. എന്താ സാർ, എന്നിൽ നിന്ന് ഇങ്ങനെ ഒരു ഞെട്ടിക്കൽ പ്രതീക്ഷിച്ചില്ലെന്നാണോ? ഞാനീ പറയുന്നതൊന്നും സാറിനൊരു ഇൻസൾട്ടായി തോന്നരുത്. ഇങ്ങനെയൊക്കെ ഈ വിഷയം പ്രസന്റ് ചെയ്തത് എന്റെ ഉള്ളിലെ അപകർഷതാബോധത്തെ മറച്ചു വെക്കാൻ വേണ്ടിയാ. പക്ഷേ അതിൽ ഞാൻ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു. ധൃതിയിലൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സാറ് നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. സാർ, ഞാൻ ഇപ്പോഴും പറയാ, എന്റെ ഈ ഓഫർ നിഷ്കരുണം നിരസിക്കാനുള്ള എല്ലാ അവകാശവും സാറിനുണ്ട്. എന്നോട് ഒരു ദയയും കാണിക്കേണ്ട ആവശ്യമില്ല. തീരുമാനം സാർ അറിയിച്ചാ മതി. ഞാൻ പോയിക്കോട്ടെ. അനു, ഇത്തവണ അനുരാധ തന്നെയാണ് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്നു. പക്ഷെ തുറന്നു പറയട്ടെ, ഇതിലും ഭേദം താൻ എന്നോട് ആദ്യം പറഞ്ഞ ബിഗ് നോ തന്നെയായിരുന്നു. പക്ഷെ തുറന്നു പറയട്ടെ, ഇതിലും ഭേദം താൻ എന്നോട് ആദ്യം പറഞ്ഞ ബിഗ് നോ തന്നെയായിരുന്നു. അങ്ങനെ തോന്നിയെങ്കിൽ ഐ എം റിയലി സോറി. പക്ഷേ ഇതിലപ്പുറം എനിക്കൊരു യെസ് പറയാൻ ആവില്ല, എത്ര ശ്രമിച്ചിട്ടും. ലിവിംഗ് ടുഗദർ എന്ന കോൺസെപ്റ്റിനോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അത് ജീവിതത്തെ വളരെ ലാഘവത്തോടെ കാണുന്നവർക്കാണ് കൂടുതൽ ഇണങ്ങുന്നത്.
ഞാനും അനുരാധയും അക്കൂട്ടത്തിൽപ്പെടുന്നവരല്ലെന്ന എന്റെ വിശ്വാസം. എന്റെയും വിശ്വാസം അങ്ങനെ തന്നെയാ. Then why? പിന്നെ എന്തിനിങ്ങനെ ഒരു വിട്ടുകരാർ? പറഞ്ഞല്ലോ സർ, തമ്മിലുള്ള സ്നേഹം ഒരു ബാധ്യതയാകാതിരിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു തീരുമാനം. അങ്ങനെ അതിനെ കണ്ടു നോക്കൂ, അപ്പോ അതൊരു വിട്ടിക്കരാറായി സാറിന് തോന്നില്ല. ആർക്കാരോട് മടുപ്പ് തോന്നുന്ന ആദ്യ നിമിഷം ഒരു താലിച്ചരടിന്റെയോ വിവാഹമോതിരത്തിന്റെയോ ഭാരം പോലും പേറാതെ സന്തോഷത്തോടെ നമുക്ക് പിരിഞ്ഞൂടെ. പരസ്പരം പരാതികളോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാതെ മടുപ്പ് തോന്നുന്നിടം വരെ സന്തോഷത്തോടെ ജീവിക്കാം. അതൊരു സുഖമുള്ള ഏർപ്പാടല്ലേ. എനിക്കറിയാം സാറിനെ പോലെ ഒരാൾക്ക് അതൊന്നും ഉൾക്കൊള്ളാനാവില്ലെന്ന്. ഇനി അഥവാ എനിക്ക് വേണ്ടി സാർ അത് ആക്സെപ്റ്റ് ചെയ്താലും ലക്ഷ്മി ചിറ്റ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. അപ്പൊ ഇതെല്ലാം മറന്നിട്ട് തന്നെയാണ് അനുരാധ ഇങ്ങനെ ഓഫർ വെച്ചതല്ലേ? അങ്ങനെ കരുതിയാലും തെറ്റൊന്നുമില്ല. ഞാൻ എന്നോട് നീതി പുലർത്തിയെന്ന് സ്വയം ബോധിപ്പിക്കാൻ ഇതല്ലാതെ മറ്റു വഴിയില്ല സർ. അതുകൊണ്ട് ചിറ്റയോട് പറയണം എന്നെ ഒരഹങ്കാരിയായി കാണരുതെന്ന്. ഒരമ്മ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായത് എഴുത്തും ചർച്ചയൊക്കെ ആയിട്ട് ആ വീട്ടിൽ ചെലവഴിച്ച ദിവസങ്ങളിലൂടെയാ. അങ്ങനെ ഒരു സ്ത്രീയുടെ മുമ്പിലേക്ക് ഞാൻ ഈ ഉപാധികളൊക്കെ വയ്ക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നുണ്ട്. സാരമില്ല, സാറ് പറഞ്ഞതുപോലെ ഇതൊരു വിട്ടിക്കരാറ് തന്നെയാ. അത് വലിച്ചു കീറി നമുക്ക് ഈ കടലിലറിയാം. അനുരാധയുടെ അത്ഭുത ലോകത്ത് അതിങ്ങനെ തീരയിൽ ഒഴുകി നടക്കട്ടെ. പോയിക്കോട്ടെ. അനുനെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട, സാറിനോട് ഇത്രയൊക്കെ എങ്ങനെ പറയാൻ തോന്നി എന്നുള്ള അമ്പരപ്പ് മാറണമെങ്കിൽ കുറച്ചു ദൂരം തനിച്ച് നടക്കണം. ഞാൻ പോയിക്കോളാം. നീ എത്തിയോ? ദേ ഹരി, ഒരുത്തന്റെ ചീട്ട് ഞാൻ കീറാൻ പോവാ. മിണ്ടാപ്പൂച്ച പോലെ നിന്നിട്ടെ അവൻ നമുക്കോട് പണിയാൻ നോക്കുക. അവന്റെ സൂക്കേട് നിന്നത്തോടെ ഞാൻ തീർത്തു കൊടുക്കും. സംവിധാനിക്കലും മാത്രമല്ല നമുക്ക് അറിയാവുന്നേ അവനെ ശരിക്കും മനസ്സിലാക്കി കൊടുക്കണ്ടേ. ഞാൻ എന്താ ഋഷി, ആരുടെ കാര്യം നീ പറയുന്നേ? ഞാന് നീ കൂടെ എടുത്ത് തലയ്ക്കേറ്റി വെച്ചിട്ടില്ല ഒരുത്തനെ, ആ പന്നയുടെ കാര്യം തന്നെ. ഋഷി, നീ കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. സാറേ, ആള് തീരുണ്ട്. അവനെ വിളിക്കു തിരുമേനി, ഞാൻ ഒന്ന് കാണട്ടെ. താനിനോട് എന്താ പറഞ്ഞേ? ട്രാവൽസിലെ പണി എങ്ങനെയാ പോയെന്ന്? പിന്നെ ഞങ്ങളെയൊക്കെ അങ്ങ് പൊട്ടന്മാരെയൊക്കെ എന്ന് കരുതിയോടാ. നീ കണ്ട കള്ളനും കൊലപാതകങ്ങൾക്കൊക്കെ കയറി നിറങ്ങാൻ പറ്റിയ ചന്തയാണെന്ന് കരുതിയത്? അയ്യോ സാർ. ഏയ് ഋഷി, എന്താ ഇത്? പെരും കള്ളനാ ഇവൻ, നമ്മളോട് കള്ളം പറഞ്ഞു കയറുന്ന ഇവിടെ എന്തിനാ? നമ്മളെ മൂടോടെ അങ്ങ് വിഴുങ്ങാൻ. സാർ, നീ എന്തൊക്കെ പറയുന്നേ? സത്യോടാ, അല്ലെ നീ തന്നെ അവനോട് ചോദിച്ചോക്ക്. എടോ എന്താടോ, എന്താ ഇതൊക്കെ? സാർ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. വേറെങ്ങും ജോലി കിട്ടാതെ വന്നപ്പോ, വേറെങ്ങും മോഷ്ടിക്ക് അവസരം കിട്ടാതെ വന്നപ്പോ ഇവിടെ കയറി വിളയാണെന്ന് കരുതിയോ?
കള്ളനൈവൻ. അഞ്ചാറ് കൊല്ലം സെൻട്രൽ ജയിലിൽ കിടന്ന അഴിയണ്ണിട്ട് നീ പുന്നേരമോൻ. എന്നിട്ട് അത് മറച്ചു വെച്ചിട്ടാ നമ്മുടെ മുമ്പിൽ ഇവൻ അയ്യോഭാവം കളിച്ചത്. നേരാണ് സത്യം. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡാനിന് ഒന്നും പറയണ്ട. എടാ ഇമ്മാരി ഫ്രോഡുകൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. അതും വിശ്വസിച്ചേ നമ്മൾ ഇനി അവനെ വെച്ചോണ്ടിരുന്ന പണി വരുന്ന വഴികളില്ല. അവൾ അവളുടെ തീരുമാനത്തിൽ നിന്ന് മാറാത്തിടത്തോളം കാലം ഇതൊരു കീറാമുട്ടിയായി തന്നെ നിൽക്കും.